അപ്പോൾ ഈ ഒരു സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഈ റെഫ്രിജറേറ്റർ എടുത്തുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു കറണ്ട് ചാർജിൽ ഇത്രയധികം വ്യത്യാസം നമുക്ക് അനുഭവപ്പെട്ടത്. പലപ്പോഴും ഉള്ള ഒരു സംശയമാണ്, ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ എടുക്കണോ സിംഗിൾ ഡോർ എടുക്കണോ? ഫാമിലി ടിപ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിവ്യൂ ആണ് ഒരു പ്രോഡക്റ്റിന്റെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏത് പ്രോഡക്റ്റ് ആണെന്നുള്ളത്. ഇതൊരു റെഫ്രിജറേറ്ററാണ്. ഞാൻ ഏകദേശം 3 മാസത്തോളമായി ഇപ്പോൾ ഈ ഒരു റെഫ്രിജറേറ്റർ വാങ്ങിയിട്ട്. അപ്പോൾ 3 മാസത്തിലധികമായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂസ് ചെയ്ത ശേഷം ആണ് ഈ ഒരു റിവ്യൂ തരുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റിന്റെ റിവ്യൂ നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഇത്രയും വെയിറ്റ് ചെയ്തത്. സോ ഈ ഒരു പ്രോഡക്റ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾപൂൾ എന്ന് പറയുന്ന കമ്പനിയുടെ 265 ലിറ്റർ 3 സ്റ്റാർ ഫ്രോസ്റ്റ് ഫ്രീ ഇൻവേർട്ടർ ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ ആണ് ഇത്. ഇപ്പോൾ ഇത് 265 ലിറ്ററിൻ്റെ റെഫ്രിജറേറ്ററാണ് നമ്മുടെ വീട്ടിലേക്ക് ഞാൻ വാങ്ങിച്ചത്. ഇപ്പോൾ 3-4 മാസത്തോളമായി ഇതിപ്പോൾ വാങ്ങിയ ശേഷം നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇത് മേടിച്ച ശേഷം നമുക്ക് ധാരാളം പ്രയോജനങ്ങളുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞാൽ അതിന് മുമ്പായിട്ട് നിങ്ങളടുത്ത് ഞാനൊന്ന് പറയുവാണ്. ഞങ്ങൾ ഏകദേശം ഇവിടെ വീട്ടിൽ കറണ്ട് ചാർജ് വന്നുകൊണ്ടിരുന്നത് 3000-ന് മേളിലായിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പഴയ റെഫ്രിജറേറ്റർ, അത് പഴയതായതുകൊണ്ട് മാത്രമല്ല ചെറിയൊരു കംപ്ലൈൻറ്റും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പുതിയത് വാങ്ങിക്കാനായിട്ട് നമുക്ക് പറ്റാത്തൊരവസ്ഥയിൽ അത് തന്നെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതുകൊണ്ട് ഈ കറണ്ട് ചാർജ് ഭയങ്കരമായിട്ടും കൂടുതലുണ്ടായിരുന്നു. ശരിക്കും 3000-ന് മേളിലാണ് ഞങ്ങൾക്ക് കറണ്ട് ചാർജൊക്കെ മിക്കപ്പോഴും വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷനിൽ അതിനൊരു സ്റ്റോപ്പ് ചെയ്യണം എന്നൊരു തോന്നൽ വന്നു. അങ്ങനെയാണ് പുതിയ റെഫ്രിജറേറ്ററിന് വേണ്ടിയിട്ട് നമ്മളൊരു അന്വേഷണം നടത്തി പല കാര്യങ്ങളൊക്കെ നോക്കിയ ശേഷമാണ് ഇതെടുത്തത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഞാൻ എടുത്തതെന്ന് നിങ്ങൾക്ക് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ഇതിൻ്റെ മെറിറ്റ്സ് ഉണ്ട്, ഡീമെറിറ്റ്സ് ഉണ്ട്, അതെല്ലാം ഈ വീഡിയോയിൽ കൃത്യമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. സോ നിങ്ങളൊരു റെഫ്രിജറേറ്റർ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുള്ള അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്ന കാര്യം, ഈ ഒരു റെഫ്രിജറേറ്റർ യൂസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇതിനെന്തെങ്കിലും ഡ്രോബാക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്തിട്ട് ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻസിൽ രേഖപ്പെടുത്ത കാര്യം. ഈ ഒരു റെഫ്രിജറേറ്റർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് വളരെയധികം പ്രയോജനപ്പെടും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് വേൾപൂൾ എന്ന് പറയുന്ന കമ്പനിയുടെ 265 ലിറ്ററിൻ്റെ റെഫ്രിജറേറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ശരിക്കും ബ്ലാക്ക് ആണ്. ഇതിൻ്റെ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റലി ഫ്രഷ് ഇൻവേർട്ടർ കൺവേർട്ടബിൾ ടൈപ്പ് 2783S എന്നാണ് ഇതിൻ്റെ ഒരു മോഡൽ നെയിം. ഇതിൻ്റെ സ്റ്റാൻഡേർഡ് ഡബിൾ ഡോർ ആണ് ഇതിൻ്റെ ഫോം ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ സോളിഡ്. ഇതിൻ്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് ഒക്കെയാണ് ഞാൻ പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി 56 കിലോഗ്രാമാണ് ഈ ഒരു റെഫ്രിജറേറ്ററിൻ്റെ വെയിറ്റ് വരുന്നത്. ഇപ്പം ഈ ഒരു 265 ലിറ്റർ ഈ ഒരു റെഫ്രിജറേറ്ററിൻ്റെ ഡയമെൻഷൻസ് ഇവർ കാണിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡയമെൻഷൻസ് 67, 57, 159 സെൻറ്റിമീറ്റർ ആണ് ലെങ്ത്, വിഡ്ത്ത്, ഹൈറ്റ് എന്ന രീതിയിൽ വരുന്നത്. ഇതിൻ്റെ അത് എനർജി എഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 സ്റ്റാർ ആണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇത് 2019 BEE റേറ്റിംഗ് അനുസരിച്ചിട്ട് 4 സ്റ്റാർ ആണ് ഈ ഒരു റെഫ്രിജറേറ്റർ. പക്ഷേ നമ്മൾ 2020 വരുന്ന BEE റേറ്റിംഗ് അനുസരിച്ചിട്ട് ഇത് 3 സ്റ്റാർ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷവും ഇതിൻ്റെ റേറ്റിംഗിൻ്റെ എഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർ റേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യാസപ്പെടുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് 3 സ്റ്റാർ ആണ് മേടിച്ചത്. 3 സ്റ്റാർ ഈ ഒരു സ്പെസിഫിക്കേഷന് 3 സ്റ്റാർ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സ്റ്റാർ റേറ്റിംഗ് കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് വളരെയധികം പ്രയോജനപ്പെടും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഇവർ പറയുന്നത് 190 യൂണിറ്റ്സ് പെർ ഇയർ എന്നാണ് പറയുന്നത്. ഒരു വർഷം ഈ ഒരു റെഫ്രിജറേറ്റർ ഈ ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 190 യൂണിറ്റ്സ് എടുക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഓരോ വർഷം, ഇപ്പോൾ അടുത്ത വർഷമാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഈ സ്റ്റാർ റേറ്റിംഗിൽ വ്യത്യാസം വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വർഷത്തെ 3 സ്റ്റാർ നമ്മളെടുത്ത ഒരു പ്രോഡക്റ്റ് അടുത്ത വർഷം വരുമ്പോൾ ശരിക്കും അത് ചിലപ്പോൾ അത് 2 സ്റ്റാറോ 2.5 ഒക്കെ മാറാം. മനസ്സിലായി? അപ്പോൾ ഓരോ വർഷത്തെ സ്റ്റാർ റേറ്റിംഗ് BE റേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഈ ഒരു റെഫ്രിജറേറ്റർ എടുത്തുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു കറണ്ട് ചാർജിൽ ഇത്രയധികം വ്യത്യാസം നമുക്ക് അനുഭവപ്പെട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1000-ലധികം രൂപ, 1500-ന് മേളിലോളം നമുക്ക് ഈ ഒരു കറണ്ട് ചാർജിൽ വ്യത്യാസം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്. സോ ഇപ്പം ഞാൻ പറയുന്നത് വേൾപൂൾ എന്ന് പറയുന്ന ഈ റെഫ്രിജറേറ്റർ നിങ്ങൾ എടുക്കണമെന്നല്ല പറയുന്നത്. നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഏത് കമ്പനിയുടെ ആണെങ്കിലും നല്ല നോക്കി എടുക്കുക. ഇനി അടുത്തൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഉള്ള ഒരു സംശയമാണ്, ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ എടുക്കണോ സിംഗിൾ ഡോർ എടുക്കണോ? ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഏകദേശം ഒരു 5 കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു 5 കാര്യങ്ങൾ നിങ്ങൾക്ക് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ശരി, ഇതിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
കപ്പാസിറ്റിയും സ്റ്റോറേജും. നമ്മളുടെ റിക്വയർമെൻറ്റ് എന്താണോ, നമ്മളുടെ ആവശ്യം എന്താണോ അത് നമ്മളൊന്ന് ചിന്തിക്കുക. ഇപ്പോൾ സാധാരണ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററൊക്കെ വരുന്നത് 50 ലിറ്റർ മുതൽ 250 ലിറ്റർ വരെയാണ് അതിൻ്റെ കപ്പാസിറ്റി പറയുന്നത്. അതുപോലെ ഡബിൾ ഡോർ ആണെങ്കിൽ 235 മുതൽ 495 അതിന് മേളിൽ അത്ര ലിറ്റേഴ്സൊക്കെ കപ്പാസിറ്റി വരും. ഇതാണ് ഈ രണ്ട് റെഫ്രിജറേറ്റർ തമ്മിലുള്ള കപ്പാസിറ്റി, അതിൻ്റെ സ്റ്റോറേജ്, അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ. നമുക്ക് ചെറിയൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ സിംഗിൾ ഡോറ് റെഫ്രിജറേറ്റർ ധാരാളം, ഡബിൾ ഡോർ ആണെങ്കിൽ ഇത്ര വലിയ ഫാമിലിക്ക് ഡബിൾ ഡോർ വേണ്ടി വരും. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനർജി എഫിഷ്യൻസി എന്നുള്ളതാണ്. അതായത് ഈ സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ പലപ്പോഴും കൂടുതൽ എനർജി എടുക്കും. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ഡോറിൻ്റെ അകത്ത് തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അകത്തായിരിക്കുന്ന സമയത്ത് ഈ ഫ്രീസർ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, ഈ മെയിൻ ഡോർ തുറക്കും. അപ്പോൾ ഈ മെയിൻ ഡോർ തുറക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്, മൊത്തത്തിൽ ആ റെഫ്രിജറേറ്ററിൻ്റെ ഉള്ളിലുള്ള കൂളിംഗ് എന്ത് ചെയ്യും, നഷ്ടപ്പെടും. അപ്പോൾ വീണ്ടും അത്രയും കൂളിംഗ് എത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, കൂടുതൽ എനർജി വേണ്ടി വരും. അപ്പോൾ പലപ്പോഴും ഈ സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ കൂടുതൽ എനർജി യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഡബിൾ ഡോറിൻ്റെ കേസ് വരാൻ നേരത്ത് അങ്ങനെയല്ല. കാര്യം എൻ്റെ ഫ്രീസർ എന്ന് പറയുന്നത് മുകൾ ഭാഗത്ത് അല്ലെങ്കിൽ താഴ്ഭാഗത്തായിരിക്കും. അപ്പോൾ നമുക്ക് ഫ്രീസറിൻ്റെ അകത്തുള്ള ആവശ്യങ്ങൾക്ക് ഫ്രീസർ പ്രത്യേകം തുറക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ വ്യത്യാസം കൂടെ ഉണ്ട്. എനർജി എഫിഷ്യൻസി എന്ന കാര്യത്തിലും ഈ ഒരു വ്യത്യാസമുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂളിംഗ് ടെക്നോളജി. ഇപ്പോൾ സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് പൊതുവെ എൻ്റെ ഫ്രീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലുതായിരിക്കും. അതിൽ ഡയറക്റ്റ് കൂളിംഗ് ടെക്നോളജിയാണ് അതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത്. അതേസമയം ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ എടുത്തു കഴിഞ്ഞാൽ ഫ്രോസ്റ്റ് ഫ്രീ ടെക്നോളജി ആയിരിക്കും. അതുമാത്രമല്ല അതിൻ്റെ അകത്ത് കൂളിംഗ് ഫാനുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഈ കൂളിംഗ് ടെക്നോളജി, ഈ ഒരു എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ കൂടുതൽ സമയം ഫുഡ് കേടാകാതെ ഇരിക്കാനായിട്ട് ഏറ്റവും സഹായിക്കുന്നത് ഡബിൾ ഡോർ റെഫ്രിജറേറ്ററാണ്. ഇനി നാലാമത്തത് ഇൻവേർട്ടർ ടെക്നോളജി. ഇപ്പോഴത്തെ എല്ലാ പുതിയ റെഫ്രിജറേറ്ററും ഇൻവേർട്ടർ ടെക്നോളജിയിലാണ് വരുന്നത്. ഇപ്പോൾ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൻ്റെ കേസിൽ നോർമൽ കംപ്രസറാണ് കൂടുതലും അതിൻ്റെ അകത്ത് സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ വരുന്നത്. ഡബിൾ ഡോറിൽ വരാൻ നേരത്ത് ലേറ്റസ്റ്റ് ഇൻവേർട്ടർ ടെക്നോളജിയാണ് കൂടുതലും ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പണ്ടൊക്കെ നമ്മളെപ്പോഴും ഈ റെഫ്രിജറേറ്ററിന് പ്രത്യേക സ്റ്റെബിലൈസറൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു ആവശ്യമില്ല. ഇതിൻ്റെ അകത്ത് ഇൻവെർട്ടർ ടെക്നോളജിയാണ് ഡബിൾ ഡോറിൻ്റെ അകത്തും എല്ലാത്തിനകത്തും വരുന്നത്. അപ്പോൾ അതാണ് അടുത്തൊരു പോയിന്റ്. ഇനി അഞ്ചാമത്തെ ഒരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്ലീനിങ്ങും അതിൻ്റെ മെയിൻ്റനൻസുമാണ്. ഇപ്പോൾ ഈ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൻ്റെ കേസിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രീസറിൽ മൊത്തം ഐസ് മൊത്തം കട്ട പിടിച്ചിരിക്കും. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് നമുക്കൊരു നിശ്ചിത ദിവസങ്ങൾക്കുള്ളിൽ എന്ത് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. പക്ഷേ ഡബിൾ ഡോറിൽ വരാൻ നേരത്ത് പല റെഫ്രിജറേറ്ററിലും ഓട്ടോ ക്ലീനിങ് ടെക്നോളജി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ക്ലീനിങ്ങും മെയിൻ്റനൻസും ശരിക്കും ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലാണ് കുറവ് എന്ന രീതിയിലാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു 5 പോയിന്റുകൾ നമ്മൾ കൺസിഡർ ചെയ്ത ശേഷം മാത്രമേ നമുക്ക് ഏത് ടൈപ്പ് റെഫ്രിജറേറ്റർ വേണോ, സിംഗിൾ ഡോറോ അല്ലെങ്കിൽ ഡബിൾ ഡോർ വേണോ എന്ന് നമ്മൾ ചൂസ് ചെയ്യാൻ പാടുള്ളൂ. ഞങ്ങൾക്ക് വീട്ടിൽ അംഗങ്ങൾ കൂടുതലുണ്ട്. അത് മാത്രമല്ല ചെറിയ തോതിൽ എന്താണ് ഫുഡിൻ്റെയൊക്കെ പരിപാടികളൊക്കെ ഉള്ളത് വീട്ടിൽ. അപ്പോൾ എപ്പോഴും ആ ഒരു കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ അത്യാവശ്യമായിട്ട് വന്നു. അതുകൊണ്ടാണ് ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലോട്ട് നോക്കിയത്. പ്രിയ സുഹൃത്തുക്കൾ, ഇപ്പോൾ ഇത് കണ്ടോ, ഇവർ പറയുന്നത് ഫ്രോസ്റ്റ് ഫ്രീ ആണെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത ഞാൻ പറഞ്ഞില്ല പല റെഫ്രിജറേറ്ററിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീസറിൻ്റെ അകത്ത് മുഴുവൻ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ ഇതുണ്ട്, ഇതൊരു ഫ്രോസ്റ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു റെഫ്രിജറേറ്ററാണ്. അപ്പോൾ ഇതിൽ ഐസ് ട്വിസ്റ്ററും ഇതിൻ്റെ കളക്ടറും ഉണ്ട്. അതായത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളക്ടർ ട്രേ ആണ്. അപ്പോൾ നമ്മളിവിടെ ഊരി ഐസിൻ്റെ അത് നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഐസ് ട്വിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. പലപ്പോഴും നമ്മൾ പഴയ ഫ്രിഡ്ജിൻ്റെ അതൊക്കെ നിരന്തര പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഐസ് എടുക്കാനായിട്ട് പലപ്പോഴും ബുദ്ധിമുട്ട്. കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഐസ് ആയിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഐസ് കളക്ട് ചെയ്യണമെങ്കിൽ വളരെ എളുപ്പമാണ്. ഇതൊന്നും ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഐസ് ട്വിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ ഇതിൻ്റെ അകത്തുള്ളതുകൊണ്ട് ഇപ്പം മിക്ക റെഫ്രിജറേറ്ററിനും ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് എളുപ്പമാണ്. കണ്ടോ, ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഐസ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കളക്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വളരെയധികം പ്രയോജനപ്പെടും. മിക്ക കമ്പനിക്കും ഉണ്ട്. ഈ ഒരു കമ്പനിക്ക് ഇത് വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നെയാണ്. പിന്നെ ഇത് കൂടാതെ നമുക്ക് നല്ല ഒരു സ്പേഷ്യസ് ആണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റും. പിന്നെ സൈഡിൽ ട്രേ ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഒരു കാര്യം അകത്തോട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് 3 മോഡ് കാണിക്കുന്നുണ്ട്. ഡീപ് ഫ്രീസ് ഉണ്ട്, നോർമൽ എന്ന് പറഞ്ഞ മിനിമം ഫ്രീസ് എന്ന് പറയുന്ന മോഡ്. ഞാനിപ്പോൾ നോർമൽ മോഡിലാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നോർമൽ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ സത്യം പറയാലോ ഇത് നല്ല കൂളിംഗ് അതിൻ്റെ അത് കിട്ടുന്നത്. ഇത് കൂടാതെ ഇവിടെ ധാരാളം സ്വിച്ച് എന്താണ് നമുക്ക് ഇതിൻ്റെ അകത്ത് മോഡുകൾ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
പിന്നെ അതുകൂടാതെ ഇവിടെ ഒരു ഐസ്ക്രീം ട്രേ നമുക്ക് പ്രത്യേകം ഇവിടെ കാണിക്കുന്നുണ്ട്. ഐസ്ക്രീമൊക്കെ നമുക്ക് പ്രത്യേകം മേടിച്ച് യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൂളിങ്ങിന് വേണ്ടി വെക്കാൻ സാധിക്കും. ഞങ്ങൾ ഈ ശരിക്കും പറഞ്ഞ ഈ ഒരു റെഫ്രിജറേറ്റർ വാങ്ങിയത് ഓൺലൈനിൽ, ഞാൻ ആമസോൺ വഴിയിട്ടാണ് വാങ്ങിയത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഷോപ്പുകളിൽ ചെന്ന് വില തിരക്കിയപ്പോഴും ഏകദേശം ഒരു 2000 രൂപയ്ക്ക് മേളിൽ വ്യത്യാസം കണ്ടു വന്നു ഓൺലൈനിൽ. അപ്പോൾ അതുകൊണ്ട് എടുത്താണ്. പിന്നെ ഇതിൻ്റെ എനിക്ക് ചെറിയൊരു 1-2 ഡ്രോബാക്ക് കൂടെ ഞാൻ പറഞ്ഞേക്കാം. ഈ പ്രോഡക്റ്റ് നല്ലതാണ്, പക്ഷേ ഇതിൻ്റെ സർവീസിങ്ങിൻ്റെ ടീം എത്രത്തോളം നല്ലതാണെന്ന് ഉറപ്പ് പറയാൻ സാധിക്കില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് വന്ന് 2-3 ദിവസം ഡിലേ ആയ ശേഷമാണ് അവർ വന്നത്. അത് മാത്രമല്ല എനിക്ക് ഈ പ്രോഡക്റ്റ് കിട്ടിയപ്പോൾ ഒരു ചെറിയൊരു സാധനം ഇതിൻ്റെ അകത്ത് മിസ്സിങ് ആയിരുന്നു. അതായത് നമുക്ക് അത് അത്യാവശ്യ സാധനമല്ല എങ്കിൽ പോലും ഇതിൻ്റെ അകത്തൊരു ലോക്ക് ഉണ്ടാവും. ഈ ലോക്കിൻ്റെ ഇവിടെ കീ നമുക്ക് ഇതിൻ്റെ അകത്ത് കൂടെ കിട്ടിയില്ലായിരുന്നു. അത് ഞാൻ അവർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് അവർ അതിൻ്റെ റെസ്പോൺസ് വന്നില്ല. പിന്നെ സർവീസിൻ്റെ ടീം വന്നിട്ടും നമുക്ക് അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടിയില്ല. അവരൊന്ന് ഇൻസ്റ്റാൾ ചെയ്തൊക്കെ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നെങ്കിലും അത് ഇവിടെ ചിലപ്പോൾ എനിക്ക് ആലപ്പുഴയിലായതുകൊണ്ടാകാം, മറ്റ് സ്ഥലങ്ങളിൽ ചിലപ്പോൾ മികച്ച സർവീസിങ് ആയിരിക്കാം. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് യാതൊരുവിധ എനിക്ക് കംപ്ലൈൻറ്റ് എന്ന രീതിയിൽ പറയാനില്ല, സാറ്റിസ്ഫൈഡ് ആണ്. കാര്യം ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും തന്നെ നമുക്ക് ശരിക്കും പ്രയോജനമുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റെഫ്രിജറേറ്റർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വേൾപൂൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഇത് തന്നെ എടുക്കണമെന്നൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് നോക്കി പല ബ്രാൻഡുകളുണ്ട്, നല്ല നല്ല ഫീച്ചേഴ്സൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയ ശേഷം നിങ്ങൾ എടുക്കുക. ഈ ഒരു റെഫ്രിജറേറ്ററിൽ ശരിക്കും കൺവേർട്ടബിൾ ടെക്നോളജിയാണുള്ളത്. അതായത് ഇപ്പോൾ നമുക്കിതിൻ്റെ ഫ്രീസറിൻ്റെ അകത്ത് നമുക്ക് പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് ഒന്നും തന്നെ ഇല്ലയെന്നുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജ് എന്ന് പറയുന്ന മോഡിലോട്ട് നമുക്ക് മാറ്റിയിടാൻ സാധിക്കും. അപ്പോൾ എനർജി കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ വളരെയധികം കുറഞ്ഞു കിട്ടും. പിന്നെ ഇതിന് 1 ഇയർ ഇതിൻ്റെ പ്രോഡക്റ്റ് വാറണ്ടി ഉണ്ട്. അതുകൂടാതെ 10 വർഷം ഇതിൻ്റെ കംപ്രസറിന് വാറണ്ടി തരുന്നുണ്ട് കമ്പനി. പിന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ടെക്നോളജി AI ടെക്നോളജി, അതായത് അഡാപ്റ്റീവ് ഇൻ്റലിജൻസ് ടെക്നോളജി എന്ന് പറയുന്ന ടെക്നോളജിയാണ് ഇതിൻ്റെ യൂസ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിൽ മൈക്രോ പ്രോസസ്സറും പിന്നെ 3 ഇൻ്റലിസെൻസേഴ്സും ഉണ്ട്. അത് ഇതിൻ്റെ ലോഡ് സെൻസ് ചെയ്യും, പിന്നെ ഇതിൻ്റെ അകത്തുള്ള വെതർ കണ്ടീഷൻ സെൻസ് ചെയ്യും, ഇതിൻ്റെ യൂസേജ് പാറ്റേൺസ്, ഇത്രയും കാര്യങ്ങൾ സെൻസ് ചെയ്തിട്ട് നമ്മൾ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള വെതറിൻ്റെ കണ്ടീഷൻ നോക്കുന്നുണ്ട്, ലോഡിൻ്റെ കണ്ടീഷൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇത് ചെക്ക് ചെയ്ത ശേഷം ഒരു ഒപ്റ്റിമം കൂളിങ് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് തരും. നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. ഇതിൽ വെച്ചിരിക്കുന്ന ഫുഡിന് നല്ല ഫ്രഷ്നെസ് ഉണ്ടാവും. പിന്നെ ഇത് കൂടാതെ ഇതിൻ്റെ അകത്ത് ഇൻ്റലിസെൻസ് ഇൻവേർട്ടർ ടെക്നോളജിയാണ്. അതായത് നമ്മുടെ വീട്ടിലെ ഇൻവേർട്ടറിൽ ഓട്ടോ കണക്റ്റ് ആയിക്കോളും ഇത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു റെഫ്രിജറേറ്ററിൻ്റെ ഉള്ളിൽ എത്രത്തോളം ലോഡുണ്ട് അതിനനുസരിച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ഇതിൻ്റെ കൂളിങ് അതിനനുസരിച്ച് ഇത് ക്രമീകരിക്കും. അപ്പോൾ ഇതിൻ്റെ എനർജി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനർജി കൺസപ്ഷൻ റെഡ്യൂസ് ചെയ്യും. നിങ്ങളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ എയർ വെൻസ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോ തട്ടിലും ഇതിൻ്റെ അകത്ത് ഓരോ തട്ടിലും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവിടെ കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലെക്സി വെൻസ് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഓരോ കൃത്യമായ സ്ഥലത്തും വെൻസ് വെച്ചിട്ടുണ്ട്. സോ കൃത്യമായിട്ട് അവിടെ എല്ലാം കൂളിംഗ് കിട്ടും. ഇപ്പോൾ ഈ ഒരു റെഫ്രിജറേറ്ററിൽ പ്രത്യേകിച്ച് നമുക്ക് സ്റ്റെബിലൈസർ ഒന്നും തന്നെ വേണ്ട, സ്റ്റെബിലൈസർ ഫ്രീ ഓപ്പറേഷനാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഐസ് ട്വിസ്റ്ററിൻ്റെ കളക്ടറുണ്ട്, Zeolite ടെക്നോളജി, ആക്റ്റീവ് ഡിയോ, 6th സെൻസ്, ഡീപ് ഫ്രീസ് ടെക്നോളജി, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഒരു സ്പെഷ്യലായിട്ട് പറയുന്ന ഇതിൻ്റെ ഫീച്ചേഴ്സ്. ഇപ്പോൾ വേൾപൂൾ കമ്പനി തന്നെ പറയുന്നുണ്ട് ഈ റെഫ്രിജറേറ്ററിൻ്റെ ഹൈ ഫ്ലക്ച്വേഷൻ ഓഫ് വോൾട്ടേജിൽ ഇത് കൃത്യമായിട്ട് നന്നായിട്ട് സ്റ്റേബിളായിട്ട് വർക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. 160 വോൾട്ട് ടു 300 വോൾട്ടാണ് റേഞ്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകം സ്റ്റെബിലൈസർ ആവശ്യമില്ല എന്ന് കമ്പനി പറയുന്നത്. ഈ AI ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡാപ്റ്റീവ് ഇൻ്റലിജൻസ് എന്ന് പറയും. അതായത് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ അത് ഡേറ്റ അവർ അനലൈസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ ഒരു റെഫ്രിജറേറ്റർ. അതിനുശേഷമാണ് ഒപ്റ്റിമം കൂളിംഗ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതാണ് AI ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഇൻ്റലിസെൻസ് ഇൻവെർട്ടർ ടെക്നോളജി എന്നാണ് അടുത്തൊരു ഈ ഫീച്ചറായിട്ട് പറയുന്നത്. ഈ ഇൻ്റലിസെൻസ് ഇൻവെർട്ടർ ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻറ്റേർണലായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ലോഡ്, അതായത് ഇതിൻ്റെ അകത്ത് എത്രത്തോളം ഐറ്റംസ്, ഫുഡ് ഐറ്റംസ് ആയിക്കോട്ടെ ബാക്കി എന്തോ ആയിക്കോട്ടെ എന്തൊക്കെയാണ് വെച്ചിരിക്കുന്നത് അതിനനുസരിച്ച് എന്ത് ചെയ്യും, ഇതിൻ്റെ കൂളിംഗ് അതിനനുസരിച്ചിട്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അറേഞ്ച് ചെയ്യും. ഇതിൻ്റെ എനർജി കൺസപ്ഷൻ കുറയ്ക്കുക മാത്രമല്ല ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു പവർ കട്ടോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിലിരിക്കുന്ന ഫുഡിന് യാതൊരുവിധ കേടുപാടും കൂടാതെ ഇത് കീപ്പ് ചെയ്തോളും. അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ഇതിൻ്റെ അഡ്വാൻസ്ഡ് Zeolite ടെക്നോളജിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 ദിവസം വരെ ഗാർഡൻ ഫ്രഷ്നെസ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ മറ്റോ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 15 ദിവസം വരെ യാതൊരു കുഴപ്പമില്ലാതെ അതിൻ്റെ അകത്ത് ഇരിക്കും. അതാണ് Zeolite ടെക്നോളജി എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ റെഫ്രിജറേറ്ററിൻ്റെ ഏറ്റവും താഴത്തെ ട്രേയുടെ തൊട്ടും മേഖല അതിൻ്റെ ടോപ്പ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഡിസൈൻ കണ്ടോ, ഇതിനെ ഹണികോം മോയ്സ്ചർ ലോക്ക് ക്രിസ്പർ കവർ എന്നാണ് പറയുന്നത്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുഡിൻ്റെ അകത്ത് നിന്നൊക്കെ വരുന്ന ഇവാപ്പറേറ്റ് ചെയ്ത് വരുന്ന മോയ്സ്ചറിന് ഈ ഒരു ടെക്നോളജി യൂസ് ചെയ്തിട്ട്
ആ മോയ്സ്ചേഴ്സിനെ കണ്ടൻസ് ചെയ്യിക്കുന്നു. അങ്ങനെ ഫുഡിന് ഇതിൽ വെച്ചിരിക്കുന്ന ഫുഡിന് കൃത്യമായിട്ടുള്ള ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടെക്നോളജി ഇതിൻ്റെ അത് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ മൈക്രോ ബ്ലോക്ക് ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിഫ്രിജറേറ്ററിൻ്റെ അകത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ള ബാക്ടീരിയൽ ഗ്രോത്തിനെ തടയുന്ന ടെക്നോളജിയാണ് മൈക്രോ ബ്ലോക്ക് ടെക്നോളജി എന്ന് പറഞ്ഞാൽ. അവർ പറയുന്നത് 99% ബാക്ടീരിയൽ ഗ്രോത്തിനെ തടയും എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ശരിക്കും ഉപകാരപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം റെഫ്രിജറേറ്റർ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനമുള്ള നിരവധി വീഡിയോസൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഫാമിലി ടിപ്സ് എന്ന് പറഞ്ഞ ചാനലിലൂടെ വരുന്നത്. സോ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി വെക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളം പ്രയോജനമുള്ള സബ്ജക്റ്റൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ വരുന്നത്. നിരവധി ഫുഡ് വീഡിയോസ് ഉണ്ടാവും, ട്രാവൽ വീഡിയോസ് ഉണ്ടാവും, ഇതുപോലെ പ്രോഡക്ട്സുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണാം. ബൈ.